ഹായ് ഹലോ എല്ലാ കുട്ടികൾക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കണം, സുഖമായിട്ടിരിക്കുക, സന്തോഷിച്ചിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ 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 സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇവിടെ ഒരു അരികത്തൊരു സാധനം വെച്ചിരിക്കുന്നത് കണ്ടോ, പുതിയൊരു സാധനമാണ് നമ്മുടെ കയ്യിലെത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇത് എനിക്ക് കൊണ്ടുതന്നത് എൻ്റെ അനിയത്തിയും ഹസ്ബൻഡുമാണ്. കുറച്ച് ദിവസമായി കൊണ്ടുതന്നിട്ട് അവർ ലീവിന് ഡെറാഡൂന്ന് വന്നപ്പോൾ കൊണ്ടുതന്ന കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, കൊള്ളാം അല്ലേ? ചാരുസർക്ക് നെയിം ബോർഡ് അവർ ചെയ്തുകൊണ്ട് തന്ന്, അവിടേക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. അത് ഇങ്ങനെ ബോർഡ് നമ്മൾ ഇഷ്ടമുള്ള ഷേപ്പിൽ പറഞ്ഞു കൊടുക്കുക, അതിൽ ചെയ്തെടുക്കുക. നെയിം, കപ്പിൾ നെയിം, ഓരോ ലെറ്റേഴ്സ് അല്ലെങ്കിൽ സൈൻസ്, ഇതൊക്കെ ഓരോ കാര്യങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് ചെയ്തു തരും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, ഓരോ ഷോപ്പുകളുണ്ട് ഇതിൻ്റെ. അപ്പോൾ എങ്ങനെയുണ്ട്, കൊള്ളാം അല്ലേ? അതോടെ ഇരിക്കട്ടെ, നമുക്കിന്ന് കുപ്പിയിലോട്ട് പോകാം. കുപ്പി എടുത്തിട്ടുണ്ട്, അത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലൊരു കുപ്പിയാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത അതേ സാധനം തന്നെയാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ചാക്കാണ്. ചാക്ക് ഇല്ലെങ്കിൽ നമ്മൾ കൂടുതലും ക്രാഫ്റ്റുകാർ ഉപയോഗിക്കുന്നത് ബർലാപ്പ് ഷീറ്റ് എന്ന് പറയും. ക്രാഫ്റ്റ് ഷോപ്പിലൊക്കെ കിട്ടുന്ന കേട്ടോ അത്. അപ്പോൾ ഈ ബർലാപ്പ് ഷീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ കേക്ക് ബോർഡ് വെച്ചിട്ട് ചെയ്ത ഒരു ക്രാഫ്റ്റിലും, പിന്നെ അതിന് മുന്നേ ഒന്ന് രണ്ട് വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ബർലാപ്പ് ഷീറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചെയ്യാം, അതുപോലെ വെറുതെ ഒട്ടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. അതെന്ന് വെച്ചാൽ ഒരു തിക്നെസ് അധികം ഇല്ല, ചാക്കിൻ്റെ അത്രയും പോലും കട്ടിയില്ല. പക്ഷേ ചണച്ചരടാണത് ശരിക്കും. അപ്പോൾ അത് കട്ടിയില്ലാത്തതുകൊണ്ട് നമുക്ക് ക്രാഫ്റ്റിന് നല്ലോണം ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ബർലാപ്പ് ഷീറ്റ്. അപ്പോൾ അത് വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് എന്തായാലും ചാക്ക് ഉപയോഗിച്ച് ചെയ്യാം, അതേ മെത്തേഡിൽ തന്നെ. അപ്പോൾ അത് നമ്മളിത് ഫെവിക്കോള് കൊണ്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് കട്ടി കുറവായിരിക്കും, ഒട്ടും കട്ടി ഉണ്ടാവില്ല ബർലാപ്പ് ഷീറ്റിന്. അപ്പോൾ അത് ക്രാഫ്റ്റ് ഷോപ്പിലും പിന്നെ അതുപോലെ തന്നെ ആമസോണിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത്ര മീറ്ററിന് ഇത്ര രൂപ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മൾ ചരടും നമ്മൾ കുപ്പിയുടെ മുകൾ ഭാഗത്തായിട്ട് ചുറ്റിക്കൊടുത്തു. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ട് പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് കളർ ചെയ്തെടുക്കണം. ഇപ്പോൾ തന്നെ നൂലുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കുറച്ചൊന്ന് ഫെവിക്കോളൊക്കെ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ ഈ ഫെവിക്കോള് മാത്രമല്ല, നമ്മൾ ഈ പെയിൻറ്റും കൂടെ ചെയ്ത് കഴിയുമ്പോൾ നൂലുകളെല്ലാം അതിനോട് ഒട്ടിയിരുന്നോളും, പോകത്തില്ല. അപ്പോൾ അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇന്ന് കണ്ടുപോക്ക് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കളർ ചെയ്ത് അതിനെ ഉണക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ചെറിയ കാർഡ്ബോർഡ് പീസ് ഒന്ന് കട്ട് ചെയ്ത് റൗണ്ട് ഷേപ്പിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ചണച്ചരട് ഒരു ചെറിയ പീസ് നമ്മൾ ഓരോന്നും ഒരേപോലത്തെ വലുപ്പത്തിൽ കട്ട് ചെയ്യണം, നീളത്തിൽ. എന്നിട്ട് ഇതുപോലെ ഒന്ന് വളച്ച് ചുറ്റി ഒരു ഫ്ലവറിൻ്റെ ഷേപ്പ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഗ്ലൂ ഗണ്ണോ അല്ലെങ്കിൽ ഫെവിബോണ്ടോ യൂസ് ചെയ്യാം. ഫെവിക്കോളാകുമ്പോൾ ഒരു കുറച്ച് സമയം കൂടുതൽ എടുക്കേണ്ടി വരും, ഒന്ന് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാൾ എളുപ്പം ഫെവിബോണ്ട് അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് എടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ചുറ്റിക്കൊടി ചെയ്യും. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചാക്കുകൊണ്ട് തന്നെയാണ് ഫ്ലവർ ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാകുമ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്, വളരെ സിമ്പിൾ പരിപാടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ റൗണ്ട് ഷേപ്പ് കാണൂലേ ആ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ, അപ്പോൾ അതൊന്ന് മറയ്ക്കാനായിട്ട് നമുക്ക് ഈ ചണച്ചരട് തന്നെ ഒന്ന് ചുറ്റി കൊടുക്കാം. അതാണ് നല്ല, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം അവിടെ ഒട്ടിച്ചു കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ചണച്ചരടിലെല്ലാം ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ചണച്ചരട് കൊണ്ട് തന്നെ നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഒന്ന് ജസ്റ്റ് ആ ഒരു അറ്റം ഒന്ന് ചുരുട്ടിയതിന് ശേഷം ഗ്ലൂ ഗൺ കൊണ്ട് തന്നെ നമ്മളൊന്ന് ചുറ്റി ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു ചുറ്റുന്നതിന് ഗ്ലൂ ഗൺ വേണമെന്നില്ല, അത് ഫെവിക്കോള് മതിയാവും കേട്ടോ. ചണച്ചരടൊക്കെ ചുറ്റാനായിട്ട് ഫെവിക്കോള് തന്നെയാണ് നല്ലത്, പെട്ടെന്ന് ഒട്ടിക്കിട്ടും. അപ്പോൾ ഇതേ നമ്മൾ അതൊന്ന് ചുറ്റി വെച്ചു, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ഞാൻ രണ്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഉപയോഗിച്ചും ചെയ്യാം, ഫെവിബോണ്ടും ഉപയോഗിച്ച് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ രണ്ട് ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കുപ്പിയിലോട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഫ്ലവർ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്കൊന്ന് ഒരു റിബണൊക്കെ കെട്ടൂലേ ബോ പോലെ, അതുപോലെ തന്നെ ഈ ചണച്ചരട് ഒന്ന് കെട്ടിയെടുക്കണം. അതാണിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇത് എന്നിട്ട് കുപ്പിയുടെ മോൾ ഭാഗത്ത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇത് നമ്മൾ സാധാരണ റിബൺ ബോ പോലെ കെട്ടൂലേ, ആ രീതിയിലാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇതേ മോൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അത് രണ്ടെണ്ണം ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് ഒരേ സ്ഥലത്ത് തന്നെ. അപ്പോൾ ഒരു ഇത്തിരി കട്ടി തോന്നാൻ വേണ്ടി കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരെണ്ണം ഒട്ടിച്ചു, ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ഒട്ടിച്ചു കൊടുക്കണം.
അപ്പം നമ്മൾ രണ്ടെണ്ണം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കൂടുതൽ ഭംഗി വരാനായിട്ട് ആ ഒരു ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു മുത്ത് വെച്ച് കൊടുക്കാം. അപ്പം അത് ആ ബോ പോലെ ഇരിക്കുന്ന ഭാഗത്ത് നമ്മൾ മുത്ത് വെച്ച് കൊടുത്തു. ഇത്രയേ ഉള്ളൂ. അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ വളരെ വളരെ സിമ്പിളായിട്ടാണ് ചെയ്യാൻ പറ്റുന്നത്, എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. വളരെ സിമ്പിളാണ്. പെയിൻറ്റ് ഒരു പെയിൻറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ബ്ലാക്കിന് പകരം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചെയ്യാം. ബ്ലാക്ക് കൂടുതലും എനിക്ക് തോന്നുന്നു ആ ഒരു ചാക്കിൻ്റെ ആ ഒരു ത്രെഡ് നല്ല ഒരു എന്താ പറയുക ടെക്സ്ചർ കാണാൻ പറ്റും, അതിനാണ് ബ്ലാക്ക് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.